ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ രമ്യ. റീഹാബിലിറ്റേഷൻ യൂണിറ്റിൽ കൺസൾട്ടൻ്റായിട്ട് രാജഗിരി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ ഒപിയിൽ ധാരാളമായി വരുന്ന ഒരു കേസാണ് ഫൈബ്രോമയാൾജിയ എന്ന് പറയും. അതായത് ശരീരം ആസകലം വേദന എന്നുള്ളതാണ് പറയുക. ചിലപ്പോഴെങ്കിലും മെഡിക്കലി ഒരു കാരണം അന്വേഷിച്ചാൽ, ചിലപ്പോൾ ഒരു തൈറോയിഡിൻ്റെയോ അല്ലെങ്കിൽ ഒരു കൊളസ്ട്രോളിൻ്റെയോ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അതിൽ വ്യക്തമായി ഒരു കാരണം ഈ ഒരു കാര്യത്തിന് കണ്ടെത്തിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും പേഷ്യൻസ് ഡിപ്രഷനിലേക്ക് വരെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് പ്രധാനമായിട്ടും അവർ വേദന പറയുന്നത് ടിപ്പിക്കലി ഒരേ ഭാഗങ്ങളിലാണെന്നുള്ളതാണ് അതിലെ ഒരു വിസ്മയം. അതായത് കഴുത്തിന് താഴെയായിട്ട്, പുറത്ത്, തോൾ ഭാഗങ്ങളിൽ, കൈമുട്ടുകളിൽ, അതുപോലെ മുതുകത്ത്, നടുവിന്, മുട്ടുകാല്, ഇവിടെയെല്ലാം ആ ഒരു ടിപ്പിക്കൽ പോയിൻസിൽ ശക്തമായ വേദന എന്നുള്ളതാണ്. സ്ത്രീകളിലാണ് ഒരു പരിധിവരെ ഇത് കൂടുതലായി കാണപ്പെടുന്നത്. ദൈനംദിന ജോലികൾ ചെയ്യുവാനായിട്ട്, കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കുന്ന കാര്യങ്ങളാവട്ടെ, അടുക്കളയിലെ കാര്യങ്ങളാവട്ടെ, ഇതുപോലെയുള്ള വേദനകൾ അവർക്ക് ദൈനംദിന ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു അവസരത്തിലാണ് ഒത്തിരി ഡിപ്രഷനോടെ, സങ്കടത്തോടെ അവർ ഒ പി യിലേക്ക് കടന്നു വരിക. നമുക്ക് രണ്ട് ഫേസിലാണ് ഈ കാര്യങ്ങൾ മാനേജ് ചെയ്യപ്പെടാനായിട്ട് സാധിക്കുക. പ്രധാനമായിട്ടും മെഡിക്കലി ഒരു റീസൺ ഈ കാര്യത്തിന് എത്രമാത്രമുണ്ട്, തൈറോയിഡ് മുതലായ കാര്യങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയും അത് കറക്റ്റ് ചെയ്യുകയും വേണം. റീജനറേറ്റീവ് മെഡിസിൻ തെറാപ്പി, പ്രോലോ തെറാപ്പി എന്ന് പറയുന്ന കാര്യവും, അതുപോലെ തന്നെ PRP, പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ ഇഞ്ചെക്ഷൻസും ഒരു നല്ല ശതമാനം വേദന കുറച്ചെടുക്കുവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളുടെ ക്ലിനിക്കിൽ ഈ ഒരു റീജനറേറ്റീവ് ഇഞ്ചെക്ഷൻ ടെക്നിക്സ് അതിനോടൊപ്പം കമ്പൈൻ ചെയ്യുന്ന മറ്റൊരു ചികിത്സാ രീതിയെക്കുറിച്ചാണ് ഇതിൽ പ്രധാനമായും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് HBOT, അതായത് ഹൈപ്പർബാറിക് ഓക്സിജൻ തെറാപ്പി. ഹൈപ്പർ ബാറിക് എന്നുള്ള വാക്കിനർത്ഥം തന്നെ ഹൈപ്പർ എന്നാൽ കൂടുതൽ, ബാറിക് എന്നാൽ പ്രഷർ. ഹൈ പ്രഷറിൽ ഓക്സിജൻ സപ്ലൈ ചെയ്തുകൊണ്ട് വളരെയധികം റിലാക്സേഷൻ മസിലുകൾക്ക് നൽകുന്ന, മാംസപേശികളുടെ സ്പാസം റിലീവ് ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയാണ് HBOT. HBOT യെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങളുടെ ഫിസിയോതെറാപ്പിസ്റ്റ് നിങ്ങളോട് സംസാരിക്കും. റീജനറേറ്റീവ് ടെക്നിക്സ് ഓഫ് ഇഞ്ചെക്ഷൻസിനെ കുറിച്ച് കൂടുതലായി അറിയണമെങ്കിൽ ഞങ്ങളുടെ OP യെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്റ്റേ സേഫ്. നമസ്കാരം. എൻ്റെ പേര് കിരൺ മേനോൻ, കൺസൾട്ടൻറ്റ് ഫിസിയോതെറാപ്പിസ്റ്റ്, മാനാ ഹെൽത്ത്. നമ്മൾ ഡോക്ടർ രമ്യയുടെ വീഡിയോ ഇപ്പോൾ ശ്രദ്ധിച്ചല്ലോ. അതിൽ മാഡം ഫൈബ്രോമയാലജി എന്താണെന്നും അതിൽ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പിക്കുള്ള റോൾ എന്താണെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താണ് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി? മാഡം പറഞ്ഞ പോലെ തന്നെ ഹൈപ്പർബാരിക്, ഹൈപ്പർ എന്ന് വെച്ചാൽ കൂടുതൽ, വലുത്, ബാരിക് എന്ന് വെച്ചാൽ പ്രഷർ. അതായത് നമ്മൾ സാധാരണ പ്രഷറിനെക്കാട്ടും കൂടുതൽ പ്രഷറിൽ ഓക്സിജൻ കൊടുത്ത് പേഷ്യൻറ്റിന് അതുവഴി ഹീൽ ചെയ്യിപ്പിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി. ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു പേഷ്യൻറ്റിനെ ഒരു ചേമ്പറിൽ, ഒരു പ്രഷറൈസ്ഡ് ചേമ്പറിലേക്ക് പേഷ്യൻറ്റിനെ കയറ്റുന്നു. അദ്ദേഹത്തിന് മാത്രമായിട്ടുള്ള ഒരു ഓക്സിജൻ മാസ്കും ഒരു ഇയർ പ്ലഗ്സും, കാരണം ചെവിയുടെ ബാലൻസും, പ്രഷർ കാരണം ചെവിക്ക് ബാലൻസും ചെവി വേദനയും വരാതിരിക്കാനാണ് നമ്മൾ ഇയർ പ്ലഗ്സും കൊടുത്ത് പേഷ്യൻറ്റിനെ അതിൽ കിടത്തുന്നു. എന്നിട്ട് ഒരു 1-2 അറ്റ്മോസ്ഫിയറിക് പ്രഷറിലുള്ള ഓക്സിജൻ പേഷ്യൻറ്റിനെ കൊണ്ട് ശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് എന്ത് എഫക്റ്റാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി കൊടുക്കുമ്പോൾ പേഷ്യൻറ്റിൽ നടക്കുന്ന ഒരു വലിയൊരു പ്രക്രിയ എന്ന് പറയുന്നത് ഹൈപ്പർ ഓക്സിയ ക്രിയേറ്റ് ചെയ്യുന്നു. എന്താണ് ഹൈപ്പർ ഓക്സിയ? ഹൈപ്പർ ഓക്സിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തത്തിൻ്റെ ഓക്സിജൻ്റെ അളവ് കൂട്ടുന്നു. അതുവഴി എന്താണ് സംഭവിക്കുക? രക്തത്തിൽ ഓക്സിജൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് നമ്മുടെ ബ്രെയിനിലേക്കും നമ്മുടെ മറ്റുള്ള ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈ ഓക്സിജൻ ചെന്ന് അത് ടിഷ്യു ഹീലിങ്ങിനും മറ്റുള്ള മുറിവുകൾ ഉണങ്ങാനും എല്ലാം സഹായിക്കുന്നു. ഇതാണ് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പിയുടെ ബേസിക് പ്രിൻസിപ്പിൾ. ഈ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി ചേമ്പറിനകത്ത് പേഷ്യൻറ്റിനെ കടത്തിയതിന് ശേഷം നമ്മൾ വൈറ്റൽസ് എല്ലാം മോണിറ്റർ ചെയ്യും. ഈ വൈറ്റൽസ് അദ്ദേഹം ആ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന, ഈ രോഗി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് ഉടനീളം മോണിറ്റേർഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് വളരെ സേഫാണ്. ഇതിൽ ആക്ച്വലി പേഷ്യൻറ്റിനെ കടത്തിയതിന് ശേഷം നമ്മൾ പേഷ്യൻറ്റിന് പുറത്തുനിന്നും ഓക്സിജൻ, ഇതിൽ നിന്നും ഓക്സിജൻ മാസ്ക് വഴി 1-2 പ്രഷർ, ഹയർ പ്രഷറിൽ ഓക്സിജൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ലോകമെമ്പാടും ആയി വരുന്നതേ ഉള്ളൂ ഈ ട്രീറ്റ്മെൻറ്റ് രീതി. അതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ടുള്ളൊരു രീതിയാണ്. ഇനി രോഗിയെ നമ്മൾ ഇതിൽ കിടത്തിയതിന് ശേഷം നമ്മൾ ടൈം സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഓരോ കണ്ടീഷൻ അനുസരിച്ചും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഫൈബ്രോമയാൽജിയ ആണെങ്കിൽ നമ്മൾ 45 മിനിറ്റ്സ് to 1 hour ആണ് ട്രീറ്റ്മെൻറ്റ് ഒരു സെഷൻ എന്ന് പറയുന്നത്. ഫൈബ്രോമയാൽജിയ കേസസിൽ സ്റ്റഡീസ് അനുസരിച്ചിട്ട് നമ്മളൊരു 30-40 സെഷൻസ് എടുത്താൽ മാത്രമേ അതിൻ്റെ ഫുൾ എഫക്റ്റ് കിട്ടുള്ളൂ എന്നാണ് സ്റ്റഡീസ് പറയുന്നത്. അതുപോലെ ഓരോ കേസസിനും ഈ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പിക്ക് ഡിഫറെൻ്റ് ആണ് അതിൻ്റെ ടൈമിംഗ് പീരീഡ്.
അത് നമ്മൾ ഫിസിയോതെറാപ്പിസ്റ്റ് നോക്കിയിട്ട് ആ കണ്ടീഷൻ അസസ് ചെയ്തതിന് ശേഷമാണ് തീരുമാനിക്കുന്നത്. ഇനി നേരത്തെ ഡോക്ടർ രമ്യ പറഞ്ഞ പോലെ ഫൈബ്രോമയാലജി പേഷ്യൻസ് സാധാരണയായി പ്രകടിപ്പിക്കുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് പലയിടങ്ങളിൽ വേദന, ശരീരത്തിൻ്റെ പല ഭാഗത്തും വേദനകൾ, ഡിപ്രഷൻ, ആങ്സൈറ്റി എന്നിങ്ങനെ പല സിംറ്റംസ് പറയാറുണ്ട്. അപ്പോൾ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി എടുക്കുന്നതിലൂടെ ഇവർക്കുണ്ടാകാൻ പോകുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ഓക്സിജൻ രക്തത്തിലൂടെ എല്ലാ ഭാഗത്തേക്കും എത്തുകയും അത് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് ഉണ്ടാക്കുകയും അങ്ങനെ അവർക്ക് ഈ വേദനയിൽ നല്ലൊരാശ്വാസം തന്നെ കണ്ടുവരാറുണ്ട്. ഇനി നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ധാരാളം ഫൈബ്രോമയാലജ കേസസ് വരാറുണ്ട്. ഡോക്ടേഴ്സ് റെഫർ ചെയ്തിട്ടും അല്ലാതെയും നേരിട്ടും പേഷ്യൻസ് നമുക്ക് വരുന്നുണ്ട്. ഒരു 80-90% പേഷ്യൻസിലും പൂർണ്ണമായും ഇത് മാറിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി.